ഹലോ ഫ്രണ്ട്സ്, ഉമ്മീസ് ലവേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള സ്പൈസി ചിക്കൻ ഫ്രൈയുമായിട്ടാണ്. ഈ ഒരു ചിക്കൻ ഫ്രൈ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ എന്നാൽ കുറച്ച് വ്യത്യസ്തമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ എന്നാൽ ഇത് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതൊന്നുമല്ല. നമുക്ക് റെഡിമെയ്ഡായിട്ട് നമ്മുടെ കയ്യിൽ സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന സംഭവങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി സമയമോ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ ഒത്തിരി പ്രിപ്പറേഷൻ ഒന്നും വേണ്ട, അല്ലെങ്കിൽ അതരിഞ്ഞ് പറക്കിയെടുക്കുക, ഇതരിയുക, അങ്ങനത്തെ ഒരു വലിയ പരിപാടികളൊന്നുമില്ല. റെഡിമെയ്ഡായിട്ടുള്ള സംഭവങ്ങൾ ഇട്ടിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് സമയം മാത്രം മതി ഇത് റെഡിയാക്കാനായിട്ട്. നമുക്ക് വലിയ മെനക്കേടൊന്നുമില്ല, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ട്രൈ ചെയ്യുന്നത് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ എങ്ങനെയാണ് ഈ അടിപൊളി ചിക്കൻ സ്പൈസി ഫ്രൈ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇങ്ങനെ നിരന്നിരിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇത് എത്ര സാധനങ്ങളാണ്, പക്ഷേ ഇതെല്ലാം റെഡിമെയ്ഡായിട്ട് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതിനായിട്ട് നമുക്ക് ചിക്കൻ മാത്രമേ മേടിക്കേണ്ടി വരുള്ളൂ. പിന്നെ വേണമെങ്കിൽ കോൺഫ്ലോറും കൂടെ ചിലപ്പോൾ മേടിക്കേണ്ടി വരും. അത് ചിലപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 600 ഗ്രാം ചിക്കനാണ്. ഞാനിവിടെ എല്ലോട് കൂടിയുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലില്ലാത്ത ചിക്കനിലും ചെയ്യാം. പക്ഷേ ഈ ഒരു റെസിപ്പി കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് എനിക്ക് ഈ എല്ലോട് കൂടിയുള്ള ചിക്കനിലാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ളത് കുറച്ച് പൗഡേഴ്സാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് കോൺഫ്ലോറാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ മുതൽ 4 ടേബിൾ സ്പൂൺ വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അരിപ്പൊടിയാണ് ആവശ്യം, നമ്മുടെ നോർമൽ വറുത്ത അരിപ്പൊടി. അത് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് മൈദയാണ്. മൈദയും ഞാൻ ഏകദേശം ഇവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചതച്ച് വെച്ചതാണ്. പച്ചമുളക് ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിൻ്റെ ഇതനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വറ്റൽമുളക് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാനൊരു 12 to 15 എണ്ണം വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പച്ചമുളകിൻ്റെയും ഈ വറ്റൽമുളകിൻ്റെയൊക്കെ എണ്ണം നിങ്ങളുടെ ഒരു സ്പൈസ് ലെവൽ അനുസരിച്ച് മാറ്റം വരുത്തുക. പക്ഷേ കുറച്ച് എരിവോടുകൂടി കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് നല്ലത് അത് തന്നെയാണ്. പിന്നെ നമുക്കിതാ കുറച്ച് മുളക് പൊടി ആവശ്യമുണ്ട്. ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, പിന്നെ ഗരം മസാല 1 ടീസ്പൂൺ, പിന്നെ പെരിഞ്ജീരകം അതൊരു 1/2 ടീസ്പൂണോളം എടുത്ത് വയ്ക്കുക. പിന്നെ വന്നിട്ട് ഉള്ളതാണ് നമ്മുടെ പെപ്പർ പൗഡർ. അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ മീറ്റ് മസാല, അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 2 ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 2 ടേബിൾ സ്പൂൺ തേങ്ങയാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ തൈര് ഒരു അധികം പുളിയില്ലാത്ത തൈര് ഒരു 1 ടേബിൾ സ്പൂൺ എടുത്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഇതിപ്പോൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത്രയും സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തന്നെയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രം എടുക്കുക. ആദ്യം നമ്മൾ ഇതിൻ്റെ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ട് അതിനകത്തേക്ക് മാറിനേറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് ചിക്കൻ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഞാനൊരു 3.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിക്കൻ്റെ അളവിനനുസരിച്ച് ഇതിൻ്റെ ഒരു കോട്ടിങ്ങിൽ വ്യത്യാസം വരുത്തും. എനിക്ക് അവസാനം കുറച്ച് ബാറ്റർ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളതനുസരിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ കോൺഫ്ലോർ ഇട്ട് കൊടുത്തു. എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അതെന്തായാലും ഇടണം കേട്ടോ, എന്നാലാണ് നമുക്ക് കഴിക്കുമ്പോൾ ഒരു സുഖമുള്ളൂ. പിന്നെ മൈദ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, പക്ഷേ ഇത് ചൂടനോട് കൂടി തന്നെ കഴിക്കണം. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര സുഖമില്ല. ചൂടനോട് കൂടി കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ്, നല്ല രസമാണ്. വെറുതെ കഴിക്കാനാണ് ഏറ്റവും രസം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് സ്പൈസസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ടു. പിന്നെ മല്ലിപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതും ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ഈ കാശ്മീരി ചില്ലി ചേർക്കുന്നത് കുറച്ച് കളർഫുൾ ആവാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് എരിവ് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കണമെന്ന് മാത്രം. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് മസാലപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മസാലപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മഞ്ഞൾപ്പൊടി അത് ചേർത്ത് കൊടുക്കുക.
നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ പൗഡേഴ്സും കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഗരം മസാല അത് എടുത്ത് വെച്ചിരിക്കുന്ന അതും ചേർത്ത് കൊടുക്കുക. ഗരം മസാല കുറച്ച് മതി, 1/4 ടീസ്പൂൺ മതി. പിന്നെ വന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം അത് കുറച്ച് മതി കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ അത് ഓപ്ഷണലാണ്, വേണ്ടെന്ന് വെക്കുകയും ചെയ്യാം. പക്ഷെ അത് ഇടയ്ക്കൊന്ന് കടിക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ പെപ്പർ പൗഡർ, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം സ്പൈസി ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കുറച്ച് എനിക്ക് സ്പൈസിയാണ് ഇതിൻ്റെ മെയിൻ, അപ്പോൾ സ്പൈസ് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വറ്റൽമുളക് ഇത് മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ ഒരു അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞാനൊരു 12 വറ്റൽമുളകോളം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചെറിയ മാറ്റം വരുത്തുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് ഞാൻ ഒരു ഏകദേശം ഒരു 6-7 എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചും പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചും മാറ്റം വരുത്തുക. നിങ്ങൾക്ക് ഒത്തിരി എരിവ് ഇഷ്ടമല്ലാത്ത ആളുകളാണെങ്കിൽ അതനുസരിച്ചിട്ട് എരിവ് കുറയ്ക്കാം, കൂട്ടാം. അത് നിങ്ങളുടെ ടേസ്റ്റ് ലെവൽ അനുസരിച്ചിട്ട് ചെയ്യാം. ഇപ്പം ഞാൻ എനിക്ക് പക്ഷേ ഒത്തിരി സ്പൈസി അല്ലായിരുന്നു, എന്നാലും ആവശ്യത്തിന് സ്പൈസിനെസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങളതനുസരിച്ച് മാറ്റം വരുത്താം. ഇപ്പോൾ അതാ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തൈരും കൂടി അതിനകത്ത് ചേർക്കാനുള്ളൂ. തൈര് ചേർത്തിട്ട് ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് സ്പൂൺ കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവസാനം ഒന്ന് കൈകൊണ്ടാക്കി കൊടുത്താൽ മതി. അതുവരെ നമുക്ക് സ്പൂൺ ഉപയോഗിക്കാം. അപ്പോൾ ഇതാ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഞാൻ അധികം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ്റെ അകം ഭയങ്കര ഹാർഡായിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് തൈര് ചേർക്കുന്നത്. നല്ലത് പുളിക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടല്ല ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ തൈര് അതനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഒത്തിരി പുളിയായി പോകാതിരിക്കാൻ നോക്കാം. അപ്പോൾ അതാ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന നേരത്ത് മാവ് കലക്കുന്ന അത്ര ലൂസാവണ്ട, അതിനേക്കാളും കുറച്ചും കൂടെ തിക്നെസ്സിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഇത് കയ്യിൽ നിന്ന് ഇങ്ങനെ വിട്ട് ചാടണം. കണ്ടോ, ഇങ്ങനെ ഏകദേശം ഈ ഒരു പരുവത്തിൽ ചാടണം. അങ്ങനെ അത്രയും ലൂസാക്കിയാൽ മതി. ഒത്തിരി അങ്ങ് ലൂസാക്കിയാലും ചിക്കനിലേക്ക് പിടിക്കില്ല. അപ്പോൾ ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലാണ് എല്ലാ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്കിത് മാറിനേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് നേരം വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഞാൻ വെക്കാറുണ്ട്. വെക്കുമ്പോഴാണ് കുറച്ച് അതിനകത്തേക്ക് പിടിക്കുക. അപ്പം ഞാനൊരു 1/4 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു ഇതൊന്ന് തിരുമ്മിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ചിട്ട് ഇപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാനാണെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാൻ എത്ര നേരം വെക്കാൻ പറ്റുമോ അത്ര നേരം വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 മണിക്കൂറായിരുന്നു വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ സമയം അനുസരിച്ചിട്ട് ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതാ 1/2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനിലേക്ക് എല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വരും. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ ഇതിനകത്തേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കൈകൊണ്ട് സ്പൂൺ കൊണ്ട് കോരി ഇടരുത്. അപ്പോൾ നമ്മുടെ എല്ലാം കൂടെ കട്ട കുത്തിയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ട് വേണം ഇടാൻ. കണ്ടോ, ചിക്കൻ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം നന്നായി കോട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ലൂസാകുമ്പോൾ ഇത്രയും കോട്ടായിട്ട് ഇരിക്കില്ല. ഭയങ്കര തിന്നായിരിക്കും അതിൻ്റെ പുറത്തുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പം കുറച്ചും കൂടെ ഞാൻ ചെയ്താൽ പോലെ അത്രയും തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആണെങ്കിൽ ഇതുപോലെ പെർഫെക്റ്റായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ നല്ല ഒരു തിക്ക് കോട്ടുണ്ടാവും പുറത്ത്. അപ്പോൾ അതാണ് കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ട് തോന്നുക. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അതാ ഞാൻ എടുത്തു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒത്തിരി ഹൈ ഫ്ലെയിമിൽ ഇടരുത്, അതുപോലെ തന്നെ തീരെ ലോയിൽ ഇടരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കത് ഫ്രൈ ചെയ്ത് മാറ്റാം. അപ്പം നന്നായിട്ട് ക്രിസ്പി ആവണമെന്നുള്ളവർക്ക് കുറച്ചധികം നേരം കിടക്കണം കേട്ടോ. പക്ഷേ ക്ഷമ വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള ആ ഒരു ബാറ്റർ എല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ എൻ്റെ ഏകദേശം ഫസ്റ്റ് ബാച്ച് ആയിട്ടുണ്ട്. സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങളിത് എപ്പോഴും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാതെ കുറച്ചായിട്ട് ഇടുവാണെങ്കിൽ നിങ്ങളുടെ സമയം ശരിക്കും പറഞ്ഞാൽ ലാഭമാണ്. പെട്ടെന്ന് തന്നെ റെഡിയാവും. ഓക്കെ, അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്യാനിട്ടിട്ട് നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതെന്തിനായിരുന്നു നമ്മൾ ഉപയോഗിക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മുടെ
ബാറ്റർ ഇതുണ്ടോ, ഞാൻ എല്ലാ ചിക്കനും ഇട്ടിട്ട് എനിക്ക് ഇത്രയും ബാറ്റർ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ബാറ്റർ നമുക്ക് വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ബാറ്ററിനകത്തുള്ള മുരി നമുക്ക് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നിലവിലുള്ള ബാറ്ററിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ചൂടിനോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. ചൂടിനോട് കൂടി തന്നെ ചിക്കൻ്റെ കൂടെ തന്നെ കഴിക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടാണ് ഈ ബാറ്റർ എനിക്ക് കുറച്ചധികം ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനി ബാറ്റർ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പൊന്നും അല്ല, പക്ഷേ ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ അതാ നമ്മുടെ ഈ ചിക്കൻ ഏകദേശം ആവാറായിട്ടുണ്ട്. ഇതും കൂടെ ആയിക്കഴിഞ്ഞ് നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ മൊരി റെഡിയാക്കിയെടുക്കാൻ. ഞാൻ കറിവേപ്പില ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ മാറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ മൊരി റെഡിയാക്കാൻ. മൊരി റെഡിയാക്കുമ്പോൾ ശ്രദ്ധിക്കുക, മൊത്തം കൈ കൊണ്ട് ഒന്നിച്ചിടരുത്. കുറച്ചായിട്ട് കൈയിൽ നിന്ന് വിടിച്ച് അടിപൊളിയൊക്കെയായിട്ട് ഇടുക. അപ്പോൾ തീ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റെഡിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ അത് റെഡിയാവും. അപ്പോൾ നമ്മൾ ഇട്ട് തീരുന്ന വശം തന്നെ ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതങ്ങ് കോരി മാറ്റാം. എണ്ണ നന്നായിട്ട് വലിച്ച് കളഞ്ഞിട്ട് എടുത്ത് നമ്മുടെ ചിക്കനകത്തേക്ക് ഇടാം. അങ്ങനെ നമ്മുടെ ചിക്കൻ സ്പൈസി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പർ സാധനമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്താ പറയുക, ഇതൊരു പ്രത്യേക സുഖം തന്നെയാണ് കഴിക്കാൻ. എനിക്കിത് വേറെ ഒന്നിൻ്റെയും കൂടെ സൈഡായിട്ടൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല. ഇതാണ് മെയിനായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. വെറുതെ കഴിച്ചുകൊണ്ട് കിടക്കാൻ നല്ല രസമാണ്. ആ ചൂടനോടുകൂടി തന്നെ കഴിക്കണം. ഇത് വെച്ച് കഴിയുമ്പോൾ ആ പുറത്തുള്ള കോട്ടെല്ലാം ഒന്ന് തണുത്ത് ആകെ ഇതായി പോവും. അപ്പോൾ അതാണ് നല്ലത്. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ താങ്ക്